വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ പ്രകടനം വിലയിരുത്തുമെന്നുള്ളത് ഉറപ്പാണ്. എൽ ഡി എഫിന് 2013 കിട്ടിയത് ഒറ്റ സീറ്റ് മാത്രം, ആലപ്പുഴ. ശബരിമല വിഷയവും ബി ജെ പിയുടെ സമര കോലാഹലങ്ങളും ഇടതുമുന്നണിക്ക് വലിയ തിരിച്ചടി തന്നെയാണ് നേടിക്കൊടുത്തത്. പക്ഷേ വേണ്ട രീതിയിൽ മുതലെടുക്കാൻ ബി ജെ പിയുടെ ബലഹീനമായ നേതൃത്വത്തിന് സാധിച്ചില്ലെന്ന് മാത്രമല്ല, അത് യു ഡി എഫിന് ഗുണവും ചെയ്തുവെന്ന് പറയുന്നതാണ് നല്ലത്. ഏതായാലും അതിൻ്റെ ഗുണഭോക്താക്കൾ യു ഡി എഫ് ആയി. യു ഡി എഫിനുണ്ടായ അമിത ആത്മവിശ്വാസവും അഹങ്കാരവും തുടർന്ന് വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരെ പാതാളത്തിലേക്ക് തള്ളി. എൽ ഡി എഫിന് തുടർഭരണം കിട്ടി. അതോടൊപ്പം എൽ ഡി എഫ് ചില പാഠങ്ങൾ കൂടി അതിൽ നിന്ന് പഠിച്ചു. സി പി എം ഒരു പാർട്ടി എന്ന നിലയിൽ, വളരാൻ ശ്രമിക്കാതെ ഒരു മുന്നണി എന്ന നിലയിൽ മുന്നോട്ട് പോയാൽ ഭരണം കയ്യിൽ നിന്നും നഷ്ടപ്പെടില്ലെന്ന പാഠമാണ് ആദ്യം പഠിച്ചത്. എൽ ഡി എഫിനെ നയിക്കുന്ന സി പി എം കൂടെയുള്ള ഘടകകക്ഷികളെ വിട്ടുവീഴ്ചകൾ നടത്തി വേണ്ട വിധം കൂടെ നിർത്തി. പുതിയ ഘടകകക്ഷികളെ ക്ഷണിച്ചു വരുത്തി അവരുടെ നിലവാരമനുസരിച്ച് അവരെ ആദരിച്ചു. മധ്യകേരളത്തിൽ അവർക്കുള്ള സ്വാധീനം വേണ്ടവണ്ണം ഉപയോഗിക്കാൻ ഇടതുമുന്നണി തീരുമാനമെടുത്തു. മാണി ഗ്രൂപ്പിനെ ഇടതുമുന്നണിയിലെടുക്കുമ്പോൾ എല്ലാവരും 8 സീറ്റിൽ കൂടുതൽ നൽകില്ലെന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ കാഴ്ചക്കാരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവർക്ക് 13 സീറ്റ് വരെ നൽകി. ഈ ഒരു നിലപാട് തന്നെയാണ് ഇടതുമുന്നണി ഇപ്പോഴും തുടരുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തൻ്റെ ആദ്യ ഊഴമെന്ന നിലയിലും, പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്ന നിലയിലും വരുന്ന തെരഞ്ഞെടുപ്പിൽ മുന്നണി വിജയിക്കുക എന്ന നിലപാടെടുത്തിരിക്കുകയാണ് അവർ. പാർട്ടി എന്ന നിലയിൽ ആലപ്പുഴ സീറ്റിനൊപ്പം ഏതെങ്കിലും ഒരു സീറ്റ് കൂടി ജയിച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ വിജയമാണ്. ഒപ്പം ഇടയിൽ കൂടെ കൂടിയ മാണി ഗ്രൂപ്പ് വക കോട്ടയം കൂടി ജയിച്ചാൽ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വൻ വിജയമായി. ചില സ്വകാര്യ ഏജൻസികളുടെ സർവേകളും ഇതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്. എൽ ഡി എഫിന് ഇന്നത്തെ നിലയിൽ 3 മുതൽ 10 വരെ സീറ്റുകളിലെ വിജയമാണ് അവരെല്ലാം പ്രവചിക്കുന്നത്. അത് ഉൾക്കൊണ്ടാണ് ഇടതുമുന്നണി മുന്നോട്ട് പോകുന്നതും. സ്വന്തമായി 2 കൂടുതൽ സീറ്റ് നേടുന്നതിനൊപ്പം ഘടകകക്ഷികളെ മുൻനിർത്തി 10 സീറ്റിലെങ്കിലും നേടണമെന്നാണ് സി പി എം പദ്ധതിയിട്ടിരിക്കുന്നത്. സി പി ഐയിൽ നിന്നും തൃശ്ശൂർ അടക്കം 1 കൂടുതൽ സീറ്റുകൾ പ്രതീക്ഷിക്കുന്നതിനൊപ്പം മാണി ഗ്രൂപ്പിനെ മുന്നിൽ നിർത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് വോട്ട് ചെയ്യാൻ മടിക്കുന്നവരുടെ വോട്ടുകൾ സമാഹരിക്കാൻ കൂടിയാണ് ശ്രമിക്കുന്നത്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് 3 സീറ്റിൽ മത്സരിച്ചാൽ അത് മുന്നണിക്ക് ഗുണം ചെയ്യുമെന്നാണ് കണക്കൂട്ടുന്നത്. കേരള കോൺഗ്രസിനെ യു ഡി എഫിൽ നിന്നും ചവിട്ടി പുറത്താക്കിയപ്പോൾ നശിച്ചു പോകുമെന്ന് കരുതിയിരുന്നവർ പാർട്ടി മുമ്പത്തേതിൽ ഭംഗിയായി മുന്നോട്ട് പോകുന്നുവെന്ന കാണുമ്പോഴുള്ള വിഷമം നിരീക്ഷകർക്ക് ഊഹിക്കാൻ പറ്റും. ഇപ്പോൾ സി പി എമ്മുകാർ സ്വന്തം പാർട്ടി വളർത്തുന്നതിനോടൊപ്പം തന്നെ മുന്നണിയുടെ ഒന്നാകെയുള്ള വിജയവുമാണ് ആഗ്രഹിക്കുന്നത്. പാർലമെൻറ് തെരഞ്ഞെടുപ്പിനെ ഇടതുമുന്നണിയുടെ വീക്ഷണകോണിൽ മറ്റ് 2 മുന്നണികളും കാണുന്നില്ലെന്നതാണ് മുന്നണികളുടെ പോരായ്മ. ഇടതുമുന്നണി ഒഴികെയുള്ളവർ പാർലമെൻ്റ് ഇലക്ഷനെ പാർലമെൻ്റ് ഇലക്ഷനായി കാണുമ്പോൾ ഇടതുമുന്നണി 2025 ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ടാണ് അടവുകൾ രൂപപ്പെടുത്തുന്നത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുടർഭരണത്തിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മോശമല്ലാത്ത വിജയം അനിവാര്യമാണെന്ന തിരിച്ചറിവ് സി പി എം നേതൃത്വത്തിനും സി പി ഐ നേതൃത്വത്തിനുമുണ്ട്. 2024 കോൺഗ്രസിനുണ്ടാകുന്ന ഓരോ പരാജയവും എൽ ഡി എഫിൻ്റെ അടുത്ത തുടർഭരണത്തിനുള്ള അടിത്തറയാണെന്ന ബോധം ഇടതുമുന്നണിക്കുള്ളിടത്തോളം അവർ 10 സീറ്റ് വരെ നേടാൻ കെൽപ്പുള്ളവരായി തീരും.